സർവസ്യ പ്രഭോ മത്ത സർവപ്രപഞ്ചിതേ അച്യുത്താം അദ്ഭുതപ്രബോധയന്ത പരസ്പരം കഥയന്തസ്സമാ നിത്യം തുഷ്യന്തി ച. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. പ്രണാമം. ഹരേ കൃഷ്ണ. എന്റെയാണോ പ്രോബ്ലം? നെറ്റ് അവിടെ നിന്നാണോ പ്രശ്നം? ആരെയോ ഒരു ഡിസ്റ്റർബ്? ഇവിടെയാണോ? കേൾക്കുന്നുണ്ടോ ഞാൻ പറയുന്നത്? ഉണ്ട്. കേൾക്കുന്നുണ്ട്. മാതാജി. കേൾക്കാം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. നിഗമകൽപതരോർഗളിതം ഫലം സുഖമുഖാമൃത ദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദിരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയ ഭഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ടകീ. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. നമ്മള് അധ്യായം സർവ അവതാരങ്ങളുടെയും സ്രോതസ് ആണ് വായിക്കുന്നത്. ഇപ്പൊ നമ്മള് എത്രാമത്തെ ശ്ലോകത്തില്? 8 വരെയുള്ള ശ്ലോകം എത്തിയില്ലേ? 8 വരെയല്ലേ എത്തിയത്? മാതാജി. ഇനി 6-ാമത്തല്ലേ മാതാജി? അപ്പൊ ഇപ്പൊ എത്ര അവതാരങ്ങളെ കണ്ടു നമ്മള്? ഏതൊക്കെയാണ് അവതാരങ്ങൾ ഇപ്പൊ നമ്മൾ കണ്ടത്? നമ്മ കണ്ടത് 4 കുമാരന്മാര്, പിന്നെ നാരദൻ. 4 കുമാരന്മാര് കണ്ടു, വരാഹം കഴിഞ്ഞു, പിന്നെ ഋഷി നാരദ, ദേവർഷി നാരദൻ. 3 അവതാരം കണ്ടില്ലേ നമ്മള്? 3 അവതാരം കണ്ടു. 4-ാമത്തെ അവതാരത്താണ് അല്ലെ? ഓക്കെ. പഞ്ചാഗ്നി പ്രവർത്തനങ്ങൾ അവരത്തിന്റെ മോചനത്തിൽ നിന്നും പ്രാപ്തമാകാൻ അതുവരെ പഠിച്ചു. അപ്പൊ ഓരോ അവതാരത്തിന്റെ ഉദ്ദേശം എന്തായിരുന്നു നമ്മൾ കണ്ടു? അത് ഭക്തിയുദ്ധ സേവനം പ്രചരിപ്പിക്കാൻ വേണ്ടല്ലേ? നാരദന്റെ അത് ഭൂമി അധോലോകത്തിന്റെ തലങ്ങളിൽ നിന്നും വീണ്ടെടുക്കാനായിട്ട് വരാഹാവതാരം. പിന്നെ 4 കുമാരന്മാർ അഖണ്ഡിതമായ ബ്രഹ്മചര്യ ദൗത്യത്തിൽ ഉറച്ചു നിന്ന് നിരപേക്ഷ സത്യ സാക്ഷാത്കാരത്തിനായി കഠിന തപസ് ചെയ്തു 4 കുമാരന്മാർ. അങ്ങനെയാണ് 3 പേരുടെ അവതാരം നമ്മൾ കണ്ടു. ഇനി അടുത്ത അവതാരം പറയാണ്. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. സൂര്യോ ധർമ്മ കലാ സർഗേ നരനാരായണ വൃഷി ഭൂതോ ആത്മ ഉപശമ ഉപതേക ഉപേത മകരോൽ ദുശ്ചരം തപഃ. തുര്യോ ധർമ്മ കലാ സർഗേ നരനാരായണ വൃഷി ഭൂതാത്മാപേത മകരോ ദുശ്ചരം തപഃ. ഹരേ കൃഷ്ണ. വായിച്ചോളൂ. ആത്മ ഉപശമ. ഓക്കെ.
ഉപേദം അകരോ. ഓം നമോ ഭഗവതേ വാസുദേവായ. ധർമ്മകലാ ദ്വിതീയ സർഗേ ധർമ്മകലാസർഗേ സർഗേ നരനാരായണാഭിഷേകം അരഗോചരം സർഗേ നരനാരായണ വൃഷേ ഭൂത്വാത്മവശ സമോപേത മകരാൽ ദുശ്ചരം തപഃ. ഹരേ കൃഷ്ണ. തുര്യോ ധർമ്മകലാ സർഗേ നരനാരായണ വൃഷി പശമോപേത. തുര്യ എന്ന് വെച്ചാല് ആ ശ്രേണിയിൽ നാലാമതായി. ഇനി നാലാമത്തെ അവതാരത്തെ കുറിച്ച് പറയാണ്. ആ ശ്രേണിയിൽ നാലാമതായി ധർമ്മകല, ധർമ്മ രാജാവിന്റെ പത്നി, സർഗേ ജനിക്കയാൽ, നരനാരായണ നരനെന്നും നാരായണനെന്നും പേരായ ഋഷിമാർ ഭൂത്വ സംഭവിക്കുന്ന ആത്മ ഉപശമ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചുകൊണ്ട് ഉപേദം നേട്ടത്തിനായി അകരോത് പ്രതിജ്ഞ ചെയ്തു ഏറ്റെടുത്തു ദുഷ്കരം ഊർജസ്വലമായ തപസ്യ. അപ്പൊ വിവർത്തനം ഭാവാർത്ഥം ശ്രീല പ്രഭുപാദ് കി ജയ്. അപ്പൊ 3 അവതാരം കഴിഞ്ഞു. 4ാമത്തെ അവതാരത്തെ കുറിച്ച് പറയാണ്. 4ാമത്തെ അവതാരത്തിൽ ഭഗവാൻ ധർമ്മരാജാവിന്റെ ഇരട്ട പുത്രന്മാരായി നരനും നാരായണനുമായി അവതാരമെടുത്തു. അങ്ങനെ ഇന്ദ്രിയ നിയന്ത്രണത്തിനായി കഠിനവും അനുകരണാർഹവുമായ തപസ്യകൾ അനുഷ്ഠിച്ചു. അപ്പൊ 4ാമത്തെ ഭഗവാന്റെ അവതാരമായിട്ട് വരുന്നത് ആരാണ്? നരനാരായണനായിട്ടാണ് വരുന്നത്. ഇരട്ട പുത്രന്മാരായിട്ട്, ധർമ്മരാജാവിന്റെ ഇരട്ട പുത്രന്മാരായിട്ടാണ് വരുന്നത്. നരനാരായണന്മാരായിട്ടാണ് ഭഗവാന്റെ 4ാമത്തെ അവതാരം വരുന്നത്. നരൻ എന്ന് വെച്ചാല് നാരായണൻ ആരാണ്? ഭഗവാനും നരൻ അർജുനനാണെന്നാ പറയുന്നത്. അപ്പൊ അർജുനനും ഭഗവാനുമായിട്ട് ഇരട്ട പുത്രന്മാരായിട്ട് ഭഗവാന്റെ 4ാമത്തെ അവതാരം ധർമ്മരാജാവിന്റെ ഇരട്ട പുത്രന്മാരായിട്ട് എടുത്തു. എന്തായിരുന്നു ഉദ്ദേശം? ഇന്ദ്രിയ നിയന്ത്രണത്തിനായിട്ട് കഠിനവും അനുകരണാർഹവുമായ തപസ്യകൾ അനുഷ്ഠിക്കുക എന്നുള്ളതായിരുന്നു ഉദ്ദേശം. അതായത് അവതാര ഉദ്ദേശം അതായിരുന്നു. അപ്പൊ ഇന്ദ്രിയ നിയന്ത്രണം ചെയ്യാനായിട്ട് നമ്മൾ എങ്ങനെയാണ് കഠിനമായിട്ടുള്ള അനുകരണാർഹമായിട്ടുള്ള തപസ്യകൾ അനുഷ്ഠിക്കുക. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദ് കി ജയ്. മാനവരുടെ ഏക കർത്തവ്യമായ അതീന്ദ്രിയ സാക്ഷാത്കാര തപസ്യയെ സ്വമേധയാ അംഗീകരിക്കണമെന്ന് ഋഷഭരാജൻ അദ്ദേഹത്തിന്റെ പുത്രന്മാരോട് ഉപദേശിച്ചു. നമ്മെ അഭ്യസിപ്പിക്കാൻ ഉതകുന്ന രീതിയിൽ മാതൃകാപരമായ രീതിയിലാണ് ഭഗവാൻ സ്വയം അപ്രകാരം പ്രവർത്തിച്ചു കാണിച്ചത്. ഭഗവാൻ വിസ്മൃതാത്മാക്കളോട് അതീവ കരുണയുള്ളവനാണ്. ആകയാൽ ഭഗവാൻ സ്വയം അവതരിക്കുകയും ഒഴിച്ചുകൂടാൻ പാടില്ലാത്ത നിർദ്ദേശങ്ങൾ നൽകിക്കൊണ്ട് തത്താത്മാക്കളെ ഭഗവത്ധാമത്തിലേക്ക് മടക്കി വിളിക്കാനായി അദ്ദേഹത്തിന്റെ സൽപുത്രനെ പ്രതിനിധികളായി അയക്കുകയും ചെയ്തു. ഈ അയോയുഗത്തിലെ പതിതാത്മാക്കളോടുള്ള സവിശേഷ കാരുണ്യം പ്രകടമാക്കാനായി സമീപകാലത്തിൽ ശ്രീ ചൈതന്യ മഹാപ്രഭു അവതരിച്ചു. ഹിമാലയ പർവ്വത നിരകളിലെ ബദ്രീനാരായണനെ ഇപ്പോഴും ജനങ്ങൾ ആരാധിക്കുന്നു. അപ്പൊ മാനവരുടെ ഏക കർത്തവ്യം നമുക്കറിയാം അതീന്ദ്രിയ സാക്ഷാത്കാരമാണ്, ഭഗവത് സാക്ഷാത്കാരമാണ് നമ്മുടെ പരമമായിട്ടുള്ള ധർമ്മം എന്ന് പറയുന്നത്. അപ്പൊ അതിന് ആയിട്ട് തപസ്യയെ സ്വമേധയാ അംഗീകരിക്കണമെന്ന് ഋഷഭരാജൻ അദ്ദേഹത്തിന്റെ പുത്രന്മാരോട് ഉപദേശിച്ചു. അപ്പൊ നമ്മളെ അഭ്യസിപ്പിക്കാൻ വേണ്ടിയിട്ട് ഉതകുന്ന രീതിയില് മാതൃകാപരമായ രീതിയിൽ ഭഗവാൻ എന്ത് ചെയ്യാണ്? സ്വയം അപ്രകാരം പ്രവർത്തിച്ച് കാണിച്ചു. അതിനാണ് ഭഗവാന്റെ നരനാരായണ അവതാരം വരുന്നത്. ഭഗവാൻ വിസ്മൃതാത്മാക്കളോട് അതീവ കരുണയുള്ളവനാണ്. കാരണം നമുക്കറിയാം നമ്മൾ ഈ ഭൗതിക ലോകത്തിൽ വന്നപ്പോ നമ്മളെല്ലാം മറന്നുപോയി. അപ്പൊ ഭഗവാൻ എന്ത് ചെയ്യും? ഭഗവാൻ ഒന്നുകിൽ സ്വയം അവതരിക്കും, അതല്ലെങ്കിൽ ഒഴിച്ചുകൂടാൻ പാടില്ലാത്ത നിർദ്ദേശങ്ങൾ നൽകിക്കൊണ്ട് ആ ഭക്താത്മാക്കളെ ഭഗവത്ധാമത്തിലേക്ക് മടക്കി വിളിക്കാനായിട്ട് ഭഗവാൻ സ്വയം അവതരിക്കും, അല്ലെങ്കിൽ ഭഗവാന്റെ പ്രതിനിധികളെ അയക്കും. അങ്ങനെ ഈ അയോയുഗത്തില് പതിതാത്മാക്കളോടുള്ള സവിശേഷ കാരുണ്യം പ്രകടമാക്കാനായിട്ട് നമുക്കറിയാം ചൈതന്യ മഹാപ്രഭു ആയിട്ട് ഭഗവാൻ കലിയുഗത്തില് അവതരിച്ചു. അതേപോലെ തന്നെയാണ് നരനാരായണനായിട്ട് വന്നിട്ട് എന്താ ചെയ്തത്? തപസ്സിന് അതായത് ഇന്ദ്രിയ നിയന്ത്രണത്തിനായിട്ട് കഠിനമായിട്ട് അനുകരണാർഹമായ രീതിയിൽ തപസ്യകൾ അനുഷ്ഠിക്കേണ്ടത് എങ്ങനെയാണെന്ന് കാണിച്ചു. എല്ലാത്തിന്റെയും അവതാര ഉദ്ദേശം എന്താണ്? ഭഗവാൻ
നമ്മളെ വിസ്മൃതി, നമുക്ക് മറന്നുപോയി, നമ്മളെ മൂലസ്വരൂപത്തെ കുറിച്ച് മറന്നുപോയി, നമ്മളെ തിരിച്ച് ഓർമ്മപ്പെടുത്തി നമുക്കത് മനസ്സിലാക്കി ഭഗവത്ധാമത്തിലേക്ക് തിരിച്ചു കൊണ്ടുപോകുക എന്നുള്ളതാണ് എല്ലാത്തിന്റെയും അവതാര ഉദ്ദേശം. അത് തന്നെയാണ്. അതിനായിട്ട് ഭഗവാൻ എന്ത് ചെയ്തു? ഭഗവാൻ നരനാരായണനായിട്ട് അവതരിച്ചു. ഹിമാലയ പർവ്വത നിരകളിലെ ബദ്രീനാരായണൻ ഇപ്പോഴും ജനങ്ങൾ ആരാധിക്കുന്നു. ഇപ്പൊ ഇതെവിടെയാണുള്ളത്? ബദ്രിയിൽ അല്ലെ? ബദ്രീനാരായണനാണ് നരനാരായണനായിട്ട്. അവിടെയാണ് ഭഗവാന്റെ ഈ ആരാധന നടത്തുന്നത്. അവിടെയാണ് ബദ്രി ക്ഷേത്രം. കേട്ടിട്ടുണ്ടാവും എല്ലാവരും. ബദ്രിയിലാണ് ഉള്ളത്. അടുത്ത ശ്ലോകം 10. ഈ അഞ്ചാമത്തെ അവതാരം കുറിച്ച് പറയാണ്. പഞ്ചമ കപിലോ നാമ സിദ്ധേശ കാല വിപ്ലുതം പ്രോവാചാസുയേ സാഖ്യ തത്വഗ്രാമാവി നിർണയം. പഞ്ചമ കപിലോ നാമ സിദ്ധേശ കാല വിപ്ലുതം പ്രോവാചാസുയേ സാഖ്യം തത്വഗ്രാമാവി നിർണയം. ഹരേ കൃഷ്ണ, ചൊല്ലിക്കോളൂ. പഞ്ചമ കപിലോ പഞ്ചമ കപിലോ നാമ സിദ്ധേശ കാല വിപ്ലുതം പ്രോവാചാസുയേ സാഖ്യം തത്വഗ്രാമ വിനിർണയം. ഹരേ കൃഷ്ണ. പഞ്ചമ കപിലോ നാമ സിദ്ധേശ കാല വിപ്ലുതം പ്രോവാചാസുയേ സാഖ്യം തത്വഗ്രാമാവി നിർണയം. ഇനി അഞ്ചാമത്തെ ഭഗവാന്റെ അവതാരത്തെ കുറിച്ച് പറയാണ്. അപ്പൊ നാലാമത്തെ അവതാരം നരനാരായണന്മാര്. ഇനി അഞ്ചാമത്തത് പഞ്ചമഹ അഞ്ചാമത്തെ, കപിലൻ നാമത്തിൽ, സിദ്ധേശ പരിപൂർണരിൽ ഉത്കൃഷ്ടനായ, കാലം വിപ്ലുതം നഷ്ടപ്പെട്ടു, പ്രേവാച അരുളി ചെയ്തു, ആസുരായെ ആസുരി എന്ന ബ്രാഹ്മണന്, സാഖ്യം അതിഭൗതിക ശാസ്ത്രം, അധ്യാത്മശാസ്ത്രം, അതിഭൗതിക ശാസ്ത്രം അല്ലെങ്കിൽ അധ്യാത്മശാസ്ത്രം, സാഖ്യം എന്ന് പറയുന്നത്. തത്വഗ്രാമ മൊത്തം സൃഷ്ടി ഘടകങ്ങളുടെ വിനിർണയം, വിശദീകരണം. അപ്പോ ഭഗവാന്റെ അഞ്ചാമത്തെ അവതാരമായിട്ട് ആരാണ് വരുന്നത്? കപില ഭഗവാനാണ് അഞ്ചാമത്തെ അവതാരമായിട്ട് വരുന്നത്. എന്താണ് ഉദ്ദേശം? അവതാര ഉദ്ദേശം നമുക്ക് നോക്കാം. വിവർത്തനം ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദ് കി ജയ്. കപില ഭഗവാൻ എന്ന നാമധേയത്തോടു കൂടിയ അഞ്ചാം അവതാരം പൂർണാഭിജ്ഞരായ ജീവാത്മാക്കളിൽ ഉത്കൃഷ്ടനാകുന്നു. സൃഷ്ടി ഘടക പദാർത്ഥവും അതിഭൗതിക ശാസ്ത്രവും സംബന്ധിച്ച ജ്ഞാനം ആസുരി ബ്രാഹ്മണൻ അദ്ദേഹം നൽകി. കാലക്രമേണ ഈ ജ്ഞാനം നഷ്ടപ്പെട്ടു. അപ്പോ അഞ്ചാമത്തെ ഭഗവാന്റെ അവതാരം കപില ഭഗവാനായിട്ട് വരുന്നു. കപില ഭഗവാൻ അഞ്ചാമത്തെ അവതാരം എടുത്തതിന്റെ ഉദ്ദേശം എന്തായിരുന്നു? സൃഷ്ടി ഘടക പദാർത്ഥവും അതിഭൗതിക ശാസ്ത്രവും സംബന്ധിച്ച ജ്ഞാനം ആസുരി ബ്രാഹ്മണന് നൽകാനായിട്ടാണ് അദ്ദേഹം അവതരിക്കുന്നത്. കപിലമുനിയായിട്ട് അവതരിച്ചത് അതിനു വേണ്ടിയിട്ടാണ്, കപില ഭഗവാനായിട്ട് അവതരിക്കുന്നത്. അപ്പോ ഇവിടെ നമ്മള് ഭഗവത്ഗീതയിൽ നമുക്കറിയാലോ, ഭഗവത്ഗീത ആദ്യം ഭഗവാൻ ആർക്കാണ് പറഞ്ഞു കൊടുത്തത്? ബ്രഹ്മാവിന്. ഭഗവത്ഗീത പറഞ്ഞു കൊടുത്തത് സൂര്യദേവൻ വിവസ്വാന് പറഞ്ഞു കൊടുത്തു അല്ലെ. അതിനുശേഷം അതിന് സംഭവിച്ചു. നഷ്ടപ്പെട്ടപ്പോഴാണ് പിന്നെ ഭഗവാൻ ആരിലൂടെ അത് വീണ്ടും നമുക്ക് പറഞ്ഞു തരുന്നത്? അർജുനനിലൂടെ ഭഗവത്ഗീത നമുക്ക് കിട്ടിയത് അല്ലെ. അങ്ങനെയല്ലേ വരുന്നത്? ആദ്യം വിവസ്വാന് പറഞ്ഞു കൊടുത്തു, പിന്നെ അത് നഷ്ടം സംഭവിച്ചു എന്ന് പറയുന്നുണ്ട് അല്ലെ. അതിന് നഷ്ടപ്പെട്ടു. അതേപോലെ തന്നെ ഇവിടെ കപില ഭഗവാൻ സാഖ്യശാസ്ത്രത്തെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. അതായത് നമ്മളെ ശരീരത്തെയും ആത്മാവിനെയും കുറിച്ചൊക്കെ പറയുന്ന ശാസ്ത്രം, അതാണ് സാഖ്യശാസ്ത്രം. അപ്പൊ ഈ സാഖ്യശാസ്ത്രത്തെ കുറിച്ചാണ് കപില ഭഗവാൻ പറയുന്നത്. അത് കപില ഭഗവാൻ ആർക്കാണത് പറഞ്ഞു കൊടുത്തത്? ആസുരി ബ്രാഹ്മണനാണ് അദ്ദേഹം നൽകിയത് ഈ അതിഭൗതികമായ ശാസ്ത്രം. സൃഷ്ടി ഘടക പദാർത്ഥങ്ങളെ കുറിച്ച് ഒക്കെയുള്ള ഈ ശാസ്ത്രം ആർക്ക് പറഞ്ഞു കൊടുത്തു? ആസുരി ബ്രാഹ്മണൻ അദ്ദേഹം നൽകി. പക്ഷെ എന്ത് സംഭവിച്ചത്? കാലക്രമേണ ഈ ജ്ഞാനം നഷ്ടപ്പെട്ടു പോയി.
അവിടെയും അവിടെ എന്ത് സംഭവിച്ചത്? നഷ്ടപ്പെട്ടു. സാഖ്യശാസ്ത്രം നമ്മൾ ഭഗവത്ഗീതയിൽ പറയുന്നില്ലേ, സാഖ്യശാസ്ത്രം, അതായത് ആത്മാവിനെ കുറിച്ചും ഒക്കെ ഉള്ള ഒരു പഠനം, അതൊക്കെ സാഖ്യശാസ്ത്രത്തിലാണ് വരുന്നത്. അപ്പൊ അത് ആരാണ് നമുക്ക് തന്നത്? കപില ഭഗവാനാണ് അത് തന്നത്. ഭഗവാന്റെ 5ാമത്തെ അവതാരമായിട്ടുള്ള കപില ഭഗവാൻ പൂർണ്ണ അഭിജ്ഞനായിട്ടുള്ള ജീവാത്മാക്കളിൽ ഉത്കൃഷ്ടനാകുന്നു. സൃഷ്ടി ഘടക പദാർത്ഥവും അതിഭൗതിക ശാസ്ത്രവും സംബന്ധിച്ച ജ്ഞാനം ആസുരി ബ്രാഹ്മണൻ അദ്ദേഹം നൽകി. കാലക്രമേണ ഈ ജ്ഞാനം എന്ത് സംഭവിച്ചു? അത് നഷ്ടപ്പെട്ടു എന്നാണ് പറയുന്നത്. മൊത്തം സൃഷ്ടി ഘടകങ്ങൾ 24 ആകുന്നു. സാഖ്യ ദർശനത്തിൽ അവ ഓരോന്നിനെ കുറിച്ചും സുവ്യക്തവും സവിസ്തരവും വിശദമാക്കിയിരിക്കുന്നു. യൂറോപ്യൻ പണ്ഡിതന്മാർ സാഖ്യ സിദ്ധാന്തത്തെ അതിഭൗതിക ശാസ്ത്രം എന്ന് വിശേഷിപ്പിക്കുന്നു. സാഖ്യത്തിന്റെ ശബ്ദോൽപത്തി വിഷയകമായ അർത്ഥം ഭൗതിക ഘടക അപഗ്രഥനത്തിലൂടെ വളരെ സ്പഷ്ടമായി വിവരിക്കുന്ന ഒന്നാണ്. അവതാര ശ്രേണിയിൽ 5ാമത് എന്ന് വിശേഷിപ്പിക്കുന്ന കപില ഭഗവാനാൽ ആദ്യമായി സാഖ്യ ദർശനം പൂർത്തീകരിക്കപ്പെട്ടു. അപ്പോ സാഖ്യശാസ്ത്രം നമുക്ക് ഭഗവാൻ കപിലദേവനായിട്ട് അവതരിച്ചിട്ട് തന്നതാണ്. അത് ആർക്കാണ് പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നത്? ആസുരി ബ്രാഹ്മണനാണ് അദ്ദേഹം പറഞ്ഞു കൊടുത്തത്. പക്ഷെ കാലക്രമേണ അതിനെന്ത് സംഭവിച്ചു? അജ്ഞാനം നഷ്ടപ്പെട്ടു. അത് ആരാണ് പറഞ്ഞത്? കപിലദേവന്റെ അമ്മയ്ക്ക് പറഞ്ഞു കൊടുത്തുന്ന പറയുന്നുണ്ട്. കപിലമുനി അദ്ദേഹത്തിന്റെ അമ്മയുടെ പേരറിയാവോ? ഓർമ്മയുണ്ടോ? ദേവഹൂതി അല്ലെ? ദേവഹൂതിയാണ് നമ്മള് കുറച്ച് പഠിക്കുന്നുണ്ടത്. ഇതിലാണ് ഭക്തിരസാമൃതത്തിലാ തോന്നുന്നുണ്ട്. അതിന്റെ കുറച്ച് ഭാഗവതത്തിലുള്ളതുണ്ട്, അതിന്റെ കോട്ട് വരുന്നുണ്ട്, ഭാഗവതത്തിൽ നമുക്ക് പിന്നെയും വരുന്നുണ്ട് അതിനെ കുറിച്ചിട്ടാ. അവിടെ നമുക്കത് പറയാം. അപ്പൊ അങ്ങനെ കപില ഭഗവാൻ വന്നിട്ട് എന്ത് ചെയ്യാണ് ചെയ്യുന്നത്? സാഖ്യശാസ്ത്രം നമുക്ക് നൽകിയത് അദ്ദേഹമാണ്, ഭഗവാന്റെ. അപ്പൊ എത്രാമത്തെ അവതാരാണത്? 5ാമത്തെ അവതാരം അല്ലെ? 5ാമത്തെ അവതാരം അല്ലേ? അതെ, 5ാമത്തെ അവതാരം. 5ാമത്തെ അവതാരം കപില മഹർഷി വന്നു. അത് കഴിഞ്ഞ് ഇനി അടുത്തത് പറയാണ്. ഹരേ കൃഷ്ണ. ഷഷ്ടം അത്രേര പത്യതം വൃതാ പ്രാപ്ത്യേന സൂയയാ അന്വേഷാകി മലർക്കായ പ്രഹ്ലാദാദിഭ്യ ഊചിവാൻ. ഷഷ്ടം അത്രേര പത്യതം വൃതാ പ്രാപ്ത്യോന സൂയയാ അന്വേഷാകി മലർക്കായ പ്രഹ്ലാദാഭിത്യ ഊചിവാൻ. ഹരേ കൃഷ്ണ. വായിച്ചോളൂ. മലർക്കായ ഹരേ കൃഷ്ണ. അപ്പൊ അവതാരത്തെ കുറിച്ച് പറയാണ് ഇവിടെ. ഭഗവാന്റെ 6ാമത്തെ അവതാരം. ഷഷ്ടം എന്ന് വെച്ചാൽ 6ാമത്തെ. അത്രിയുടെ അപത്യത്വം പുത്രത്വം അല്ലെങ്കിൽ വംശത്വം. വൃത പ്രാർത്ഥിച്ചതിനാൽ, പ്രാപ്തമാക്കി. അനസൂയയാൽ ആനവീക്ഷിക്കുകയും അതീന്ദ്രിയ വിഷയത്തിൽ അലർക്കനോട്. പ്രഹ്ലാദ ആദിഭ്യ പ്രഹ്ലാദനും മറ്റുള്ളവർക്കും ഊചിവാൻ അരുളി ചെയ്തു. ഇപ്പൊ ഭഗവാന്റെ 6ാമത്തെ അവതാരം. അത്രി മഹർഷിയുടെ പുത്രനാണ് 6ാം പുരുഷാവതാരം. ഭഗവാന്റെ 6ാമത്തെ അവതാരം വരുന്നത് അത്രി മഹർഷിയുടെ പുത്രനായിട്ടാണ് ഭഗവാൻ 6ാമത്തെ അവതാരം എടുക്കുന്നത്. ഒരവതാരത്തിനായി പ്രാർത്ഥിച്ച അനസൂയയുടെ ഗർഭത്തിൽ നിന്നും അദ്ദേഹം ജന്മമെടുത്തു. അപ്പൊ ഒരവതാരത്തിനായിട്ട് പ്രാർത്ഥിച്ചപ്പോ എങ്ങനെയാണ് വരുന്നത്? അത്രി മഹർഷിയുടെ പുത്രനായിട്ട് 3 തലയുള്ള ഒരു മകനായിട്ടാണ് വരുന്നത് അല്ലെ? 3, അതായത് ബ്രഹ്മ വിഷ്ണു മഹേശ്വരൻ 3 പേരും പുത്രന്മാരായിട്ട് വേണമെന്ന് പറയുമ്പോ 3 പേരും കൂടിയിട്ട് ഒരു മകനായിട്ട് വരാണ് ചെയ്യുന്നത്. അത്രി മഹർഷിയുടെ പുത്രനാണ് 6ാമത്തെ പുരുഷാവതാരം. ഒരവതാരത്തിനായി പ്രാർത്ഥിച്ച അനസൂയയുടെ ഗർഭപാത്രത്തിൽ നിന്നും അദ്ദേഹം ജന്മമെടുത്തു. അലർക്കനും പ്രഹ്ലാദനും മറ്റുള്ളവർക്കും യദു ഹൈഹയ തുടങ്ങിയവർക്കും അതീന്ദ്രിയ വിഷയങ്ങൾ അദ്ദേഹം അരുളി ചെയ്തു. അപ്പൊ അത്രി മഹർഷിയുടെ പുത്രനായിട്ട് 3ാമത്തെ പുരുഷാവതാരം വന്നപ്പോ എന്താണ് അദ്ദേഹം ചെയ്തത്? അദ്ദേഹം അലർക്കനും പ്രഹ്ലാദനും മറ്റുള്ളവർക്കും, അതായത് യദു ഹൈഹയ തുടങ്ങിയവർക്കൊക്കെ അതീന്ദ്രിയ വിഷയങ്ങൾ പറഞ്ഞു കൊടുക്കാനായിട്ടാണ് ഭഗവാന്റെ 6ാമത്തെ അവതാരം വരുന്നത്. ഭാവാർത്ഥം: അത്രി മഹർഷിയുടെയും അനസൂയയുടെയും പുത്രനായി ഭഗവാൻ സ്വയം ആരായിട്ടാണ് അവതരിക്കുന്നത്? ദത്രാത്രേയനായിട്ടാണ് അവതരിച്ചത്.
അപ്പൊ ആറാമത്തെ ഭഗവാന്റെ അവതാരാണ് ദത്താത്രേയൻ. ദത്താത്രേയനായിട്ട് അവതരിച്ചു. ബ്രഹ്മാണ്ഡ പുരാണത്തിൽ ഭഗവത് അവതാരമായ ദത്താത്രേയ ജനന ചരിതം പ്രതിജ്ഞാർപ്പിത പത്നിയുടെ കഥാനുബന്ധമായിട്ട് സൂചിപ്പിച്ചിരിക്കുന്നു. അത്രി മഹർഷിയുടെ പത്നിയായ അനസൂയ ബ്രഹ്മ വിഷ്ണു മഹേശ്വരന്മാരുടെ സമക്ഷം ഇപ്രകാരം പ്രാർത്ഥിച്ചതായി അതിൽ പ്രസ്താവിച്ചിരിക്കുന്നു. എന്റെ ഈശ്വരന്മാരെ, താങ്കൾ ഏവരും എന്നിൽ പ്രസാദിച്ചുവെങ്കിൽ എന്തെങ്കിലും അനുഗ്രഹങ്ങൾ ഞാൻ നിങ്ങളിൽ നിന്നും ആവശ്യപ്പെടണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന പക്ഷം താങ്കൾ എല്ലാവരും സംയുക്തമായി എന്റെ പുത്രനായി അവതരിക്കണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അവർ ഈ പ്രാർത്ഥന സ്വീകരിക്കുകയും ചേതനാത്മാവ് എന്ന ദർശനത്തെ വിശേഷിച്ചും അലാർക്കൻ, പ്രഹ്ലാദൻ, യദു, ഹൈഹയ തുടങ്ങിയവർക്ക് നിർദ്ദേശിക്കുകയും വ്യാഖ്യാനിക്കുകയും ചെയ്തു. അപ്പോ ആരാണ് അനസൂയ പ്രാർത്ഥിച്ചതിന്റെ ഫലമായിട്ട് ഭഗവാൻ ബ്രഹ്മ വിഷ്ണു മഹേശ്വരന്മാര് 3 പേരും സംയുക്തമായിട്ട് പുത്രനായിട്ട് അവതരിക്കണമെന്ന് പ്രാർത്ഥിച്ചു. ആ പ്രാർത്ഥനയുടെ ഫലമായിട്ടാണ് ഭഗവാൻ ആരായിട്ട് അവതരിക്കുന്നത്? ദത്താത്രേയനായിട്ട് അവതരിക്കുന്നത്. അപ്പൊ ആ അവതാരത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാല് നമ്മൾ പറഞ്ഞു ഇവര് 3 പേരും കൂടിയൊരു രൂപമാണ്. അപ്പൊ 3 ശിരസ്സുകളുണ്ട്. ബ്രഹ്മ വിഷ്ണു മഹേശ്വരൻ, ഒരു ശരീരവും 3 ശിരസ്സുമായിട്ടാണ് ഇവര് അവതരിക്കുന്നത്. അങ്ങനെ ആരായിട്ട് വരാണ്? ഭഗവാൻ ദത്താത്രേയനായിട്ട് ഭഗവാന്റെ 6ാമത്തെ അവതാരം. അപ്പൊ അതീന്ദ്രിയ വിഷയങ്ങൾ പറഞ്ഞു കൊടുക്കുക എന്നുള്ളതായിരുന്നു ആരുടെ അവതാരത്തിന്റെ ഉദ്ദേശം? ദത്താത്രേയന്റെ അവതാര ഉദ്ദേശം. ഹരേ കൃഷ്ണ. അടുത്തതിലേക്ക് പോകാം നമുക്ക്. ശ്ലോകം 12. തഥാ സപ്തമ ആകൂത്യാം രുചേര്യാജ്ഞാഭ്യജായത സായാമാതേ സുരഗണൈർപാൽ സ്വായം ഭുവാന്തരം. തഥാ സപ്തമ ആകൂത്യാം രുചേര്യാജ്ഞേഭ്യജായത സായാമാതേ സുരഗണൈർപാൽ സ്വായം ഭുവാന്തരം. ഹരേ കൃഷ്ണ. വായിച്ചോളൂ. ഹരേ കൃഷ്ണ. അപ്പൊ അടുത്തത് എത്രാമത്തെ അവതാരണം? ഇനി അടുത്തത് പറയുന്നത് ഏഴാമത്തെ. തതഃ അതിനുശേഷം സപ്തമേ ശ്രേണിയിലെ 7ാമത്തെ ആകൂത്യാം ആകൂതിയുടെ ഗർഭപാത്രത്തിൽ രുചേഹേ പ്രജാപതി രുചിയാൽ യജ്ഞം എന്ന ഭഗവത് അവതാരം അഭിജായത ആഗമിച്ചു. സ അവൻ യാമ ആദ്യേ യമനും മറ്റുള്ളവരോടൊത്ത് സുര ഗണൈ ദേവന്മാരോട് കൂടി അപാൽ ഭരിച്ചു. സ്വയംഭൂവ അന്തരം സ്വയംഭൂവ മനുവിന്റെ പരിവർത്തന കാലഘട്ടത്തിൽ. അപ്പൊ ഭഗവാന്റെ 7ാമത്തെ അവതാരാണ് യജ്ഞാവതാരം. ഭഗവാൻ യജ്ഞാവതാരമായിട്ടാണ് 7ാമത്തെ അവതാരം എടുക്കുന്നത്. സ്വയംഭൂ മനുവിന്റെ സമയത്ത് ഭഗവാൻ എന്താണ് സ്വയംഭൂ മനുവായിട്ട് അവതരിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ യജ്ഞാവതാരമായിട്ട് ഭഗവാൻ വരികയാണ് ചെയ്യുന്നത്. നമുക്ക് നോക്കാം. പ്രജാപതി രുചിയുടെയും പത്നി ആകൂതിയുടെയും പുത്രനായ യജ്ഞനാണ് 7ാമത്തെ അവതാരം. അപ്പൊ ഭഗവാന്റെ 7ാമത്തെ അവതാരം പ്രജാപതി രുചിയുടെയും പത്നി ആകൂതിയുടെയും പുത്രനായിട്ടുള്ള 7ാമത്തെ അവതാരാണ് യജ്ഞൻ, ഭഗവാന്റെ യജ്ഞാവതാരം. സ്വയംഭുവ മനുവിന്റെ പരിവർത്തന കാലഘട്ടം അദ്ദേഹത്തിന്റെ പുത്രനായ യമൻ തുടങ്ങിയ ദേവന്മാരുടെ സഹായത്തോടെ ഭരിച്ചിരുന്നത് അദ്ദേഹമാണ്. അപ്പോ യജ്ഞാവതാരം വന്നപ്പോ യജ്ഞാവതാരമാണ് ആ കാലഘട്ടം ഭരിച്ചിരിക്കുന്നത്, കാലഘട്ടത്തില് ഭരണം നടത്തിയിരുന്നത്. കാരണം ചില സമയത്ത് ഭഗവാൻ എന്ത് ചെയ്യാണ്, അവരുടെ ഉത്തരവാദിത്തങ്ങളിൽ ഏറ്റെടുക്കാൻ ആളില്ലാതെ വരുമ്പോ ഭഗവാൻ സ്വയം അത് ഏറ്റെടുത്ത് നടത്താണ് ചെയ്യുന്നത്. അപ്പൊ അങ്ങനെയാണ് ഭഗവാൻ ഏത് അവതാരം എടുക്കേണ്ടി വരുന്നത്? യജ്ഞാവതാരം എടുത്തതെന്ന് പറയാണ് ഇവിടെ. അപ്പൊ അതായത് എന്താ ഇവിടെ പറഞ്ഞത്? പ്രജാപതി രുചിയുടെയും പത്നി ആകൂതിയുടെയും പുത്രനായ യജ്ഞനാണ് 7ാമത്തെ അവതാരം. സ്വയംഭൂവ മനുവിന്റെ പരിവർത്തന കാലഘട്ടം അദ്ദേഹത്തിന്റെ പുത്രനായ യമൻ തുടങ്ങിയ ദേവന്മാരുടെ സഹായത്തോടെ ഭരിച്ചിരുന്നത് ഈ
അവതാരമാണ്, യജ്ഞാവതാരമാണ്. ഭാവാർത്ഥം: ഭൗതിക ലോക അനുശാസനകളെ സംരക്ഷിക്കുന്ന ദേവന്മാരുടെ അധികാര പദവികൾ ഈശ്വര ഭക്തർക്ക് പ്രദാനം ചെയ്യപ്പെട്ടു. അവണ്ണമുള്ള ഈശ്വര ഭക്തരായ ജീവാത്മാക്കൾക്ക് ക്ഷാമം നേരിടുമ്പോൾ ഭഗവാൻ സ്വയം ബ്രഹ്മാവും പ്രജാപതിയും ഇന്ദ്രനുമൊക്കെയായി അവതരിക്കുകയും അധികാരം ഏറ്റെടുക്കുകയും ചെയ്യുന്നു. അപ്പൊ എന്താ ഇവിടെ ചെയ്യുന്നത്? നമ്മൾ പറഞ്ഞു, ഓരോരുത്തർക്കും ഓരോ അധികാര പദവി ഭഗവാൻ നൽകിയിട്ടുണ്ടാവും. പക്ഷെ അവർക്ക് ആ പദവി നൽകിയപ്പോ അവരുടെ ഒരു അഭാവത്തില് ഭരണം നടത്തേണ്ടതായിട്ട് വരുമ്പോ ഭഗവാൻ എന്താ ചെയ്യുന്നത്? അങ്ങനെയുള്ള അത് ഏറ്റെടുക്കാൻ പ്രാപ്തിയുള്ളവരില്ലാതെ വരുന്ന സമയത്ത്, അതിന് ക്ഷാമം നേരിടുമ്പോ ഭഗവാൻ സ്വയം എന്ത് ചെയ്യാണ്? ആ ഒരു പദവി ഏറ്റെടുക്കാണ്. നമ്മൾ പറഞ്ഞില്ല, ബ്രഹ്മാവിന് ശക്തി കൊടുക്കും. പക്ഷെ ബ്രഹ്മാവിന്റെ അഭാവത്തിൽ ആരാണ് അത് നിർവഹിക്കുന്നത്? ഭഗവാൻ തന്നെയാണ്. ഇപ്പൊ പ്രജാപതിക്കും എല്ലാവർക്കും അത് കൊടുക്കും. പക്ഷെ അധികാരം ഏറ്റെടുക്കാനായിട്ട് ആളില്ലാതെ വരുന്ന, അതിന് ക്ഷാമം നേരിടുന്ന സമയത്ത് ഭഗവാൻ ഇവരുടെ അധികാരം സ്വയം ഏറ്റെടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ സ്വയം ഭൂവി മനുവിന്റെ കാലഘട്ടത്തില്, അതായത് വൈവസ്വത മനുവിന്റെ ഈ വർത്തമാന കാലഘട്ടത്തില് ഇന്ദ്ര പദവിയിൽ വിരാജിക്കാൻ തക്ക യോഗ്യരായ ഒരു ജീവാത്മാവും ഉണ്ടായിരുന്നില്ല. അപ്പൊ ആ ഒരു സമയത്ത് ഇന്ദ്രന്റെ പദവി അലങ്കരിക്കാനായിട്ടുള്ള, ഇന്ദ്രന്റെ പദവി ഏറ്റെടുക്കാൻ പറ്റിയ യോഗ്യരായിട്ടുള്ള ഒരു ജീവാത്മാവും ഉണ്ടാവാതെ വന്നപ്പോ ഭഗവാൻ ആരായിട്ട് അവതരിക്കാണ്? യജ്ഞാവതാരമായിട്ട് ഭഗവാൻ വന്നിട്ട് ഇന്ദ്രന്റെ പദവി ഏറ്റെടുക്കുകയാണ് ചെയ്യുന്നത്. ആ കാലഘട്ടത്തിൽ ഭഗവാൻ സ്വയം ഇന്ദ്രന്റെ പദവി ഏറ്റെടുത്തു. സ്വപുത്രനായ യമദേവന്റെയും മറ്റു ദേവന്മാരുടെയും സഹായത്തോടെ യജ്ഞ ഭഗവാൻ പ്രപഞ്ചഭരണം നടത്തി. അങ്ങനെ ഭഗവാൻ എന്ത് ചെയ്യാണ്? ആ ഒരു സമയത്ത് ഭരണം നടത്തുന്നത് ഭഗവാൻ യജ്ഞരൂപത്തിൽ അവതരിച്ചിട്ടാണ് ഭഗവാൻ അവിടെ ഭരണം നടത്തുന്നത്. അപ്പോ നമുക്ക് മനസ്സിലാക്കേണ്ടത്, ഭഗവാൻ നമ്മൾ പറഞ്ഞില്ലേ, ഓരോ സമയത്തും ഓരോരുത്തർക്ക് ഓരോ ശക്തികൾ കൊടുത്തിട്ടുണ്ടാവും, ഓരോ ഉത്തരവാദിത്തങ്ങൾ അല്ലെങ്കിൽ ഓരോ ഡ്യൂട്ടികൾ കൊടുത്തിട്ടുണ്ടാവും. അതനുസരിച്ച് അവര് പ്രവർത്തിക്കും. പക്ഷെ അവർക്കത് അപ്പൊ അവരുടെ ആ ഒരു അധികാരം ഏറ്റെടുക്കാനായിട്ട് ആളില്ലാതെ വരുന്ന സമയത്ത്, അങ്ങനത്തെ ഒരു സമയം വരുമ്പോ ഭഗവാൻ സ്വയം എന്ത് ചെയ്യാണ്? അത് ഏറ്റെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ അതിന് ഭഗവാൻ ഓരോ അവതാരങ്ങൾ കൈക്കൊള്ളാം. അപ്പൊ ആ സമയത്ത് ഏറ്റെടുത്ത് ആ ഒരു ഭരണം നടത്താണ് ചെയ്യുന്നത്. കാരണം ഓരോന്നിനും ഓരോ യോഗ്യതകൾ നിശ്ചയിച്ചിട്ടുണ്ടാവും. ആ യോഗ്യതകൾ ഇല്ലാതെ വരുമ്പോ ഭഗവാനാണ് അത് ഏറ്റെടുക്കുന്നത്. ഇപ്പൊ ബ്രഹ്മാവ് ഇല്ലെങ്കിൽ ബ്രഹ്മാവിന്റെ ആ ഒരു സ്ഥാനം ആരേറ്റെടുക്കണം? ബ്രഹ്മാവ് എന്ന് പറഞ്ഞ ഒരു പൊസിഷൻ ആണല്ലേ, ആ ഒരു സ്ഥാനം ഭഗവാൻ ഏറ്റെടുക്കുക. ഇവിടെ ഇന്ദ്രൻ ഇല്ലാതെ വന്നപ്പോൾ ഇന്ദ്രന്റെ പദവി ആര് ചെയ്യാണ്? ഭഗവാൻ ഏറ്റെടുക്കാണ്. കാരണം ആ പദവി ഏറ്റെടുക്കാൻ തക്ക യോഗ്യരായ ജീവാത്മാക്കൾ ഉണ്ടാകാതെ വരുമ്പോഴാണ് ഭഗവാൻ അത് സ്വയം ആ പദവി ഏറ്റെടുക്കുന്നത്. അങ്ങനെ ഭഗവാൻ യജ്ഞദേവനായിട്ട് ഭഗവാൻ അവതരിക്കുകയാണ് ചെയ്യുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ.